ഗൈസ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അപ്പോൾ കുറേ കാലത്തിന് കാത്തിരിപ്പിന് ശേഷം നമുക്ക് നമ്മുടെ സിൽവർ പ്ലേ വട്ടം കിട്ടി ഇതിപ്പോൾ എൻ്റെ കയ്യിൽ എത്തിയിട്ടേ ഉള്ളൂ സംബന്ധിച്ച് ഞാൻ വിചാരിച്ചത് ഇവിടുത്തെ അഡ്രസ്സാണ് കൊടുത്തത് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെല്ലാവരും കൂടെയുള്ള സമയത്ത് നമ്മൾ ഷൂട്ടിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആയിരിക്കും വരിക അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അത് വാങ്ങുന്ന ഡെലിവറി ബോയിൻ്റെ അടുത്തത് വാങ്ങുന്നതടക്കം നമുക്ക് എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് പക്ഷേ അവരെത്താത്ത സമയത്ത് അവരൊന്നും ഇല്ലാത്ത സമയത്താണ് സാർ എത്തിയിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു സർപ്രൈസ് ആയിട്ട് നമുക്ക് അവരെ കാണിക്കാം അപ്പോൾ അവരുടെ റിയാക്ഷൻ എടുക്കാമല്ലോ എന്തെങ്കിലും ഒരു പ്ലാന് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാക്കും എന്നിട്ട് അവർ രണ്ടാളും വന്നിട്ട് സാർ ഇവിടെ വന്നതായിട്ടേ ഉള്ളൊരു ഭാവം ഉണ്ടാവില്ല എന്നിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് അവരുടെ കൈ കൊടുക്കാം എനിക്ക് അവരുടെ റിയാക്ഷൻ കാണാൻ സത്യം പറയാൻ അത്ര എക്സൈറ്റഡ് ആണ് അപ്പോൾ ഇന്ന് നമ്മളൊരു ചാലഞ്ച് ആയിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിരുന്നത് വെച്ചാൽ കണ്ണൊക്കെ കെട്ടിയിട്ട് ഗസ് ചെയ്യാനുള്ള ഒരു ടൈപ്പ് ചാലഞ്ച് ആയിരുന്നു ഞാൻ വെച്ചാൽ ഇതാണ് പെർഫെക്റ്റ് ടൈം കാര്യം എന്തായാലും കണ്ണും കിട്ടിയിരിക്കാം ആ സമയത്ത് ഒരറിയാണ്ട് ഞാൻ എണീച്ച് പോയിട്ട് അവർ കണ്ണുറക്കുമ്പോൾ നേരെ ഇത് മുമ്പിൽ കൊണ്ടുവച്ചാൽ അടിപൊളിയായിരിക്കും അവരുടെ കറക്റ്റ് റിയാക്ഷൻ കിട്ടും അപ്പോൾ നമുക്ക് അവരിനി വന്നിട്ട് ബാക്കി കാണാം 3, 2, 1 Hello guys, welcome back to our channel. അടിപൊളി ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗസ് ദ കേക്ക് ചാലഞ്ച് എന്ന് വെച്ചാല് നമ്മുടെ മുമ്പിൽ ഇവിടെ പല വെറൈറ്റി കേക്കുകൾ കൊണ്ടുവെക്കും അത് നമ്മൾ കഴിച്ചിട്ട് കണ്ണ് കെട്ടിയിട്ട് നമ്മള് ടേസ്റ്റ് ചെയ്യും ഏത് കേക്കാന്നുള്ളത് നമ്മൾ പറയാം അപ്പൊ വീഡിയോയിലേ പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും അതിൽ കയറി ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യാം അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അപ്പൊ ആദ്യം നമ്മൾ കണ്ടിട്ടുണ്ട് ഓരോരുത്തരെ കേട്ട പക്ഷെ നമ്മൾ ടെസ്റ്റ് ചെയ്യും കേട്ടോ ശരിയാണ് കെട്ടിയത് ശരിയാണോ അതാവുമ്പോ കള്ളത്തിന് പറയാൻ പറ്റില്ല തീരെ പറ്റൂല ക്യാമറാമാൻ ടെസ്റ്റ് ചെയ്തോളൂ ഇതെന്താ അത് എന്താ ഞാൻ കെട്ടി തരണോ കെട്ടാവ സ്ഥലല്ലോ ഞാൻ കാണുമ്പോ ഈ കെട്ടുന്നാണെന്നില്ലല്ലോ ഞാൻ നോക്കിയപ്പോ ഈ കെട്ടുന്നോ കിട്ടി ഇപ്പൊ കിട്ടി നോക്കുവേ പോളി അഞ്ചി നല്ല കുട്ടി ഇവിടെ എന്തും അപ്പൊ ക്യാമറാമാൻ പോയിട്ട് സാധനങ്ങൾ എടുത്തുണ്ടായിരുന്നു അവിടെ എന്റെ കൈ തരോ ഞാൻ നടുവിൽ സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ അറിയാ എന്തോ ഒരു സംശയം തോന്നി എനിക്ക് കണ്ടാ സ്ത്രീ ഇതിന് ഒരു ബന്ധമില്ലാത്ത മാതിരി എവിടേക്കോ എങ്ങനെയൊക്കെയോ പെരുമാറി ഇതിനാണ് ഞാൻ ഇത്രയും നേരം എക്സൈറ്റഡ് ആയിട്ട് ഞാൻ നോക്കിണ്ട് ഒന്നും കാണുന്നുമില്ല പക്ഷെ ഇവിടെ കളി കണ്ടപ്പോ ബുക്ക് ബുക്ക് ഇങ്ങനെ അറിയാം തുറക്കട്ടെ അയ്യോ ഞങ്ങൾ എത്ര കാലായി അറിയാതിരി കാത്തിക്കുന്നു അയ്യോ ഒക്കെ ഇങ്ങനെ ഒരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടാൻ കാരണങ്ങളാണ് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് താങ്ക്സ് ഹാപ്പി സിൽവർ പ്ലേ ബട്ടൺ പഠിച്ചവനെ കൊറേ വീഡിയോ കണ്ടിരുന്നു പക്ഷെ ഇതിപ്പോ എങ്ങനെ തുറക്കാനുള്ള ഒരു എത്ര വീഡിയോ കിട്ടത്തില്ല ഇതിനടിയിലാണ് നമ്മളെ സാധനം ഉള്ളത് യൂട്യൂബിന്റെ വക ഒരു സർട്ടിഫിക്കറ്റ് ഇഫ് ഈച്ച് ഓഫ് യുവർ സബ്സ്ക്രൈബേഴ്സ് വെർ ലൈക്ക് യു ദ കുഡ് ടേക്ക് യു ഫ്രം വൺ സൈഡ് ഓഫ് ദ മിൽക്കി വേ ടു ദ അതർ ദാറ്റ്സ് വാർ ആമ അവളെ മെയിൻ ആണ് അവളെ സിൽവർ കുട്ടി നമ്മളില്ലേ നമ്മൾ ഓരോ വീഡിയോസിൽ കണ്ടിട്ടുള്ളൂ ഫസ്റ്റ്
എക്സൈറ്റഡ് നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ നമ്മുടെ കയ്യിൽ എത്തുന്നത് അതിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് കാണുന്ന തന്നെ ആദ്യമായിട്ടുള്ളത് നമ്മുടെ ക്യാമറമാൻ സിൽവർ പ്ലേ ബട്ടൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാനാണ് ഇതേമാരത്തെ എക്സൈറ്റ്മെന്റ്. പക്ഷെ ഒക്കെ ലാസ്റ്റിലേക്കാണ് കിട്ടാറ്. പക്ഷെ ഇന്ന് എന്തായാലും ഓനത് നല്ലോണം നോക്കണം എന്ന് പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പറയാലോ, ഒരു ദിവസം രാത്രി തോന്നിയ പേരാ ഈ പുള്ളോത്തി എന്നുള്ള, വെറുതെ തലയിൽ തോന്നിയ ഒരു പേരാ. പക്ഷെ അതിപ്പോ സിൽവർ പ്ലേ ബട്ടൺ. ഇപ്പൊ നമ്മളിവിടെ 1 lakh സബ്സ്ക്രൈബേഴ്സ് അല്ല, 130,000 സബ്സ്ക്രൈബേഴ്സ് ആണ്. നമ്മൾ അപ്ലൈ ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ പ്ലേ ബട്ടൺ, എവിടെ പ്ലേ ബട്ടൺ, എവിടെ. 10-13 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അപ്ലൈ ചെയ്തത് 13-ാമത്തെ ദിവസം തന്നെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ പറയാ, വീഡിയോ ഇപ്പൊ ലാഗ് ആവും, കാരണം ഇതിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു. സത്യം എനിക്കൊരു പേടിണ്ടായിരുന്നു, ഇവർക്ക് ഇങ്ങനെ ഗസ് ചെയ്തിട്ട് ഇവര് മനസ്സിലാക്കുമെന്ന് എനിക്കൊരു പേടിണ്ടായിരുന്നു. പ്രാങ്ക് തരാനുള്ള പരിപാടിയാണ്, ഞാൻ അതൊക്കെ ഇങ്ങനെ ഇവിടെ പറഞ്ഞ് കണ്ണു തുറന്നോന്നൊക്കെ പറയുമ്പോ ഒക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കുമല്ലോ. ആ ഒരു സമയത്ത് പ്രാങ്ക് ആണോന്ന് തന്നെയാണ് എന്റെ. ഇനിയിപ്പൊ 100K സെലിബ്രേഷൻ നമ്മൾ ചെയ്തിട്ടില്ലല്ലോ, കൊറോണന്റെ ഒക്കെ ഇതായോണ്ട്. അങ്ങനെ വല്ലതും ആണോ ഈ സിൽവർ പ്ലേ ബട്ടൺ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വിചാരിച്ച എന്താ പറയാ, ഇവർ എല്ലാരും ഉള്ള, നമ്മളെല്ലാരും കൂടെ ഉള്ള സമയത്തേക്ക് ഇത് വരിക, അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷ. കാര്യം നമ്മളെ ഒരുപാട് ദിവസം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും, അപ്പൊ നമ്മളെല്ലാരും കൂടെ വരുമ്പോ അത് വരുന്നത്, അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയും എടുക്കാലോ. പക്ഷെ നിങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് അത് വന്നത്. എന്താ പറയാ, ഞാനൊരു ഇങ്ങനത്തെ ഓഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾ ഇവളാണ്, അപ്പൊ നമുക്ക് ഇതിന്റെ ഒന്നും കാര്യങ്ങളെ പറ്റി അറിയില്ല. കസ്റ്റംസ് വിളിച്ചിട്ടുണ്ടായിരുന്നു വെരിഫൈ ചെയ്യാൻ, അതൊക്കെ ഉണ്ട്, അത്രയൊക്കെ അറിയുള്ളൂ. അവര് വിളിയോട് വിളി ചെയ്യുന്നു, അവര് ഡൽഹിയിൽ എത്തിയിട്ട് വിളിച്ചു, എറണാകുളത്ത് നിന്ന് വിളിച്ചു, കോഴിക്കോട് എത്തിയിട്ട് വിളിച്ചു, കോഴിക്കോട് നിന്ന് സാധനം ഇവിടേക്ക് എത്തിയിട്ട് എറണാകുളത്ത് നിന്ന് പിന്നെയും വിളിച്ചു, കോഴിക്കോട് നിങ്ങളെ വിളിച്ചോ എന്ന് ചോദിച്ചിട്ട് ഫുള്ള് വിളിയായിരുന്നു. അതൊക്കെ പക്ക സേഫ് ആണ് കേട്ടോ. ഇതിപ്പോ ഈ ഒരു സമയത്തിന് വേണ്ടിട്ട് ഞാൻ എനിക്ക് സത്യം പറഞ്ഞൊരു ക്ഷമയില്ലായിരുന്നു. ഞാൻ എങ്ങനെ ഇരുന്ന് നേരാക്കിച്ചതെന്നുള്ള ഇരിക്കുള്ള അറിയാം. ഇങ്ങനെ തുടങ്ങാൻ പറഞ്ഞിട്ട് തുടങ്ങുന്നില്ല, എന്തൊക്കെയോ ഞങ്ങള് കുറെ കളിച്ചിരുന്നു. നമുക്ക് 100K ആയിട്ട് പ്ലേ ബട്ടൺ വരെ കിട്ടി, പക്ഷെ നമ്മൾ സെലിബ്രേഷൻ എടുത്ത് വരെ കുറെ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്താ സെലിബ്രേറ്റ് ചെയ്യാത്തതെന്നുള്ളത്. ഒന്നല്ല, നമ്മൾ ഭയങ്കര ഇതായിട്ട് എന്താ പ്ലാൻ ചെയ്തതായിരുന്നു, ഭയങ്കര സംഭവമായിട്ടല്ല, എന്നാലും എല്ലാരെയും വിളിച്ച് കുറച്ചൊരു പുറത്തുനിന്ന് അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പത്തേക്കിനും കൊറോണ പിന്നെയും വന്ന് കംപ്ലീറ്റ് ഇഷ്യൂ ആയി, വീഡിയോ പോലും ഷൂട്ട് ചെയ്യാൻ പറ്റൂല എന്നുള്ള അവസ്ഥയിലൊക്കെ ആയപ്പം അത് വെറുതെ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്ത് തീർക്കണ്ട, എന്തായാലും നല്ലോണം ആഘോഷിക്കാന്നല്ല വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന എന്താ ഒരു ഭയങ്കര ഒരു അംഗീകാരമല്ലേ, അപ്പൊ അത് നല്ലോണം തന്നെ ആഘോഷിക്കണം എന്ന് വെച്ചിട്ടാണ് ഞങ്ങള് അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ അത് ലോക്ക്ഡൌൺ കഴിഞ്ഞ് കഴിഞ്ഞാല് ഞങ്ങള് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അപ്പോഴത്തേക്ക് 150K ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് 150K ആയിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യും. അതെ, ഞങ്ങളിപ്പോ അതാണ് നോക്കിക്കുന്നത്. എന്തായാലും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും, പിന്നെ നമ്മള് 100K ആവുന്ന റിയാക്ഷൻ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മള് വേറെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമയത്താണ് ഇതിനുള്ള ഡാർക്ക് ബോർഡിന്റെ ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇരിക്കുന്ന നേരത്തെ നമുക്ക് 1 lakh ആയത്. അപ്പൊ ആ സെയിം ഡ്രസ്സിൽ തന്നെ നമ്മള് റിയാക്ഷൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഒരു ഇങ്ങനെ അടുത്തോണ്ടിരിക്കുന്ന സമയം ഉണ്ടല്ലോ, ആ സമയത്ത് കൂടി കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ആപ്പ് തുറന്ന് ഞങ്ങള് മൂന്നാളും കൂടെ എന്നിട്ട് അതിന്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മള് 100K ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. ആ വീഡിയോയില് ഇതിൽ ആഡ് ചെയ്യുന്നില്ല, അതിൽ ആഡ് ചെയ്യാം നമുക്ക് സെലിബ്രേഷന്റെ സമയത്ത്. അപ്പൊ അതിന്റെ ഒക്കെ റിയാക്ഷൻ ഉണ്ട്. പിന്നെ എന്താ പറയാ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 100K 10K ഒരു വലിയതായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ 50K 100K ഒക്കെ നമുക്ക് ഇപ്പൊ ഒരു 1 million ഒക്കെ തുല്യാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. കാരണം മെല്ലെ മെല്ലെയാണ് ഗ്രോ ചെയ്തത്, അത്ര പെട്ടെന്നൊന്നല്ല, പെട്ടെന്ന് അങ്ങോട്ട് വന്ന് പെട്ടെന്ന് അങ്ങോട്ട് കേറി പോയതൊന്നും. പക്ഷെ എന്നാലും ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ 10K വരെ എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടിട്ടാണ് നമ്മൾ 10K വരെ എത്തിയത്. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും 3 വീട്ടിലാണ്, അപ്പോ ഓരോ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും ഞങ്ങൾ 3 പേരും കൂടി ഒത്തുകൂടി അങ്ങനെയാണ് ഓരോന്ന് ചെയ്യുക. അപ്പൊ അങ്ങനെ കൊറേ സമയം എടുത്തിട്ടാണ് ഓരോരോ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടുന്നത്. ഞാൻ പറഞ്ഞ പോലെ 10K നമ്മള് ഭയങ്കര കഷ്ടപ്പെട്ടോണ്ട് എപ്പോഴാണ് 10K ആവാ അങ്ങനെ ആലോചിച്ചപ്പോഴും 10K ശേഷം ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് ഗ്രോത്ത് ഉണ്ട്. പെട്ടെന്ന് കുറച്ചങ്ങോട്ട് ഗ്രോ ചെയ്ത 10K ശേഷമാണ് പെട്ടെന്ന്. പിന്നെ സ്ത്രീ കുറെ തുടക്കം മുതലേ ഉള്ള
365 സബ്സ്ക്രൈബേഴ്സ് ആയത്. പിന്നെ കമന്റ് 100 തയ്ക്കുന്ന അത് അതൊക്കെ അവള് ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്തു. അങ്ങനത്തെ ഒരു ഭ്രാന്ത് ഉണ്ട്. എല്ലാ മൈൽസ്റ്റോൺസും ഞാൻ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കും. ഞാൻ അതെല്ലാം കൂടെ ഇങ്ങനെ കമന്റ്സ് വരുമ്പോ റിപ്ലൈ കൊടുക്കാൻ ഇങ്ങനെ വെമ്പി നിൽക്കും. വേഗം വരും, വേഗം തിരിച്ചു തരാം. പക്ഷെ ഇപ്പൊ കൊറേ വരും, അപ്പൊ കൊറേ സന്തോഷം. ഇപ്പോഴും അത് അതുപോലെ തന്നെ കമന്റിന് റിപ്ലൈ കൊടുക്കല്. ഞാൻ അതേമാതിരി കൊടുക്കലില്ല കേട്ടോ, ഞാൻ വളരെ കുറവാണ്. ഇവര് എല്ലാരും കൂടെ കൊടുക്കലുണ്ട്. അപ്പൊ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയാൽ നിങ്ങൾ ആരെ വീട്ടിലാ വെക്കുക എന്നുള്ളതാണ് കൊറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചത്. 3 പേരില്ലേ ആരെ വീട്ടിൽ വെച്ചാൽ നിങ്ങൾക്ക് ഒരേ പോലെയാണ്. നമ്മളെന്തായാലും കൂടുതൽ ഇവിടുന്ന് ഷൂട്ട് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ വീഡിയോസ് ഇവിടുന്ന് ഷൂട്ട് ചെയ്യാം. ശ്രീന്റെ വീട്ടിൽ തന്നെ വെക്കാന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടുപേരും നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചൊക്കെ കൊടുക്കണം. നമുക്ക് കിട്ടിയ ഒരു അവാർഡാണല്ലോ ഇത്. അപ്പൊ ഞങ്ങൾ എല്ലാരും കാണിച്ച് എന്നിട്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് തൂക്കും ഇവിടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു പ്ലേ ബട്ടൺ, സിൽവർ പ്ലേ ബട്ടൺ ഇവരെ കാണിച്ച് സർപ്രൈസ് ആക്കാനായിരുന്നു ഇന്നത്തെ. വലിയ ഭാവങ്ങളൊന്നും വന്നില്ല. അപ്പൊ ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കി, പിന്നെ ഇങ്ങനെ കത്തി വരുന്നത്. അപ്പോൾ എണീറ്റ് പോയി കണ്ണ് തുറക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊക്കെ ഇതെങ്ങനെ അറിയാന്ന് ഞാൻ ആലോചിച്ചത്. ഞങ്ങൾ ആ കാണുമ്പോ തന്നെ ഞങ്ങളുടെ ആ ഒരു എക്സ്പ്രഷനുകളും കാണണമെന്നുള്ള ആ മൊമെന്റിലായി, ആ ഇത് മൊമെന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പ് ഈ ഒരു സാധനം അൺബോക്സ് ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ നേരെ കമന്റ് ബോക്സിൽ പറയാം. ഇൻസ്റ്റാഗ്രാമിലും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരും. അതുവരെ ശ്രീലക്ഷ്മി, ദിസ് ഇസ് ശാമ്യ, ദിസ് ഇസ് സഞ്ജന.